മമ്മൂട്ടിയും അർജുന അശോകനൊക്കെ ഹെവി പെർഫോമൻസ്. പൊളിപ്പടം. നല്ല മമ്മൂക്കൂടെ നല്ല അടിപൊളി ഹിറ്റ്. ഹൊറർ മൂവി അല്ല, പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയ പഴയ കാലത്തെ കാണിച്ചുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ലൊരു ഫിലിം. ചെറിയ ലാഗ് ഉണ്ട് സെക്കൻഡ് ഹാഫിന് ശേഷം, പക്ഷെ എന്നാലും പടം സൂപ്പർ പടമാണ്. നല്ല മേക്കിംഗ് ഉണ്ട്. നല്ല എടുത്തു വരേണ്ടത് രാഹുൽ സദാശിവിൻ്റെ മാറ്റ് നല്ല മേക്കിംഗ് ആണ്. അടിപൊളി മേക്കിങ്ങോടെയാണ് മൂപ്പര് പടം എടുത്തത്. നല്ല അടിപൊളി പടം. നല്ല മേക്കിംഗ് പടമുണ്ട്. പൊണ്ണും ദേജ് ഓഫ് മാഡ്നസ് എന്ന് പറഞ്ഞ ഇതാ പടം. ഓ, ഞാൻ ആ അവസാന ട്രാക്കൊക്കെ ഇരുന്ന് ഭയങ്കര കോടിത്തരത്ത് പോയി. ഭയങ്കര പടം. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ഭയങ്കര കിഡിലും പെർഫോമൻസ് ഒരു, കാരണം പുള്ളി എന്ത് വേറെ ലെവലിലേക്കൊക്കെയാണ് പോകുന്നത്. അഭിനയിച്ച് പുള്ളിക്ക് പ്രാന്താവാന്ന് തോന്നുന്നു, അത്രയ്ക്ക് ലെവലിലേക്കൊക്കെ പോകുന്നു. അത് പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യം മേക്കിങ്ങിൻ്റെ കാര്യം ഒന്നും പറയാൻ വയ്യോ. കിഡിലും പടം എനിക്ക് ഭയങ്കര കിഡിലും. അതാണ് പറഞ്ഞേ, മൂന്ന് ക്യാരക്ടേഴ്സ് ഭയങ്കര കിഡിലായിട്ട് ബഗ്ഗായിട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല ഒന്നും ഫീൽ ചെയ്തില്ല. വളരെ മികച്ച അനുഭവം. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് പടം കാണാൻ വന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. മാത്രമല്ല മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡ് ആണ്. ഹൊറർ ആണോ ടൈം ലൂപ്പ് ആണോ നമുക്കൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം ട്രെയിലർ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടില്ല പടം. അപ്പോൾ എന്താണ് പടത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്? പടം ഹൊറർ ആണെങ്കിൽ തന്നെ നമുക്ക് മമ്മൂട്ടി ആയതുകൊണ്ട്, ഒരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ടും നമുക്കൊരു പേടി വരില്ല പുള്ളി അഭിനയിച്ച. അപ്പോൾ എങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമായിട്ട് വന്നു. പടം ഒരു രക്ഷയില്ല. ഒരു ബോളിവുഡിലെ തുമ്പടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം അതേ രീതിയിലുള്ള ഒരു പടമാണിത്. അതേ രീതി മീൻസ് അതായിട്ടൊരു ബന്ധമില്ല, ഒരു സാമ്യമില്ല. ബട്ട് മേക്കിംഗ് ആ സ്റ്റോറി ഒരു ഹിന്ദു മിത്തോളജി ബേസ് ചെയ്തുള്ള ഒരു പടമാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് ഈ പടത്തിലും. വളരെ മികച്ചൊരു അനുഭവം. ഒരു എക്സ്പെരിമെൻ്റൽ മൂവി, മൂവിനെ ഒരു സീരിയസ് ആയിട്ട് കാണുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും ഈ പടം. ടെക്നിക്കൽ സൈഡ് ആയാലും പെർഫോമൻസ് വൈസ് ആയാലും എല്ലാം വളരെ മികച്ചത്. അവാർഡ് പടം ഒരിക്കലുമല്ല. ഇത് ചില ആളുകളനുസരിച്ചാണ് ഡിപ്പെൻസ്. ബട്ട് എന്നെ സംബന്ധിച്ച് ഞാനൊരു എക്സ്പെരിമെൻ്റൽ ഒരു ചേഞ്ച് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ലാഗില്ല. സ്ലോ പേസിൽ സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് ഹാഫ് ഒക്കെ ഇൻ്റർവെല്ലൊക്കെ ആകുമ്പോൾ ഒരു ആളി കത്തലുണ്ട് പടത്തിൽ. ആ ഒരു രീതിയിലുള്ള പടമാണ്. ഏതിനേക്കാളും എന്തുകൊണ്ട് വാലിബൻ എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്. പക്ഷേ അതൊരു കുറച്ച് സ്ലോ ആയിപ്പോയി. പിന്നെ അത് ഇല്ല, ലാഗില്ല. ഇത് ലാഗ് എന്ന് പറയാൻ പറ്റില്ല. സ്ലോ പേസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പടം. പക്ഷേ പടത്തിന് ആവശ്യമായ സ്ലോ ആണത്. പടം അവർ നമുക്ക് ഒരു ആ മൂഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മൂഡിലേക്ക് പോകണം. അതിനു വേണ്ടിയുള്ള ഒരു സ്ലോ മാത്രമാണ് അത്. ഒരിക്കലും അത് ലാഗായിട്ട് കൂട്ടാൻ പറ്റില്ല. വളരെ എൻ്റർടൈൻമെൻ്റ് ആണ് അതെല്ലാം. ഹൊറർ ഒരു ജംപ് സ്കെയറിംഗ് ഫിലിമായിട്ട് പറയാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ജംപ് സ്കെയറിംഗ് സീൻസ് പ്രതീക്ഷ വന്നവർക്ക് നിരാശയായിരിക്കും. ആ ഒരു സൗണ്ട് എഫക്റ്റും അതും വെച്ചാലാ ഹൊറർ. നമ്മളൊരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ആ ഒരു മൂഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂഡിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ആ ഒരു വെറൈറ്റി ആവും, ഒരു ഫീൽ വരും ഹൊററിൻ്റെ. ആ ഒരു രീതിയാണ്. അതെ, തീർച്ചയായും. മമ്മൂട്ടി ആ സ്പോയിലർ പറയുന്നില്ല. മമ്മൂട്ടി ക്യാരക്ടർ ഒരു പ്രത്യേക തരം ക്യാരക്ടറാണ്. മമ്മൂട്ടി ആയാലും അർജുന അശോകനായാലും ഈവൻ സിദ്ധാർത്ഥ് ഭരതനായാലും ഒരു എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ മൂന്ന് പേരാണ് പടത്തിന് മെയിനായിട്ടുള്ളത്. വേറെ അങ്ങനെ അധികമാരുമില്ല. ഇവർ മൂന്ന് പേരും റോള് കിട്ടില്ലെന്നാണ്. എല്ലാവരും മികച്ച പെർഫോമൻസ്. പടം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട നല്ലൊരു പടമാണ്. അത് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനത്തെ എന്തൊരു പടം വരുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു കിഡിലൻ എക്സ്പെരിമെൻ്റൽ പടമാണ്. നമ്മുടെ ബോളിവുഡിലെ തുമ്പാടുണ്ട്, അതിനൊക്കെ കടത്തി പെട്ടുന്ന തരത്തിൽ കിഡിലൻ മേക്കിംഗ് ഉള്ള നല്ലൊരു ഫിലിമാണ്. സിദ്ധാർത്ഥ് ഭരതൻ, അർജുന അശോകൻ, മമ്മൂട്ടി ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഭയങ്കര എൻഗേജിങ് ആണ്. 2.5 hours ആണ് പടത്തിൻ്റെ ലെങ്ത്. പക്ഷേ നമുക്കങ്ങനെ ലാഗ് ഒന്നും തോന്നില്ല. ഹൊറർ നല്ലപോലെ ഫീൽ ചെയ്യും. നമ്മൾ ഈ ഹോളിവുഡ് സിനിമയിൽ കാണുന്ന പോലെ ജംപ് സ്കെയർ അങ്ങനെ BGM ഇട്ട് പേടിപ്പിക്കുന്ന പരിപാടിയല്ല. നമുക്ക് ആ ഒരു മൂഡിലേക്ക് എത്തിക്കും. ആദ്യം ഇനീഷ്യലി കുറച്ച് സമയം എടുത്തിട്ട് ആ ഒരു മൂഡിലേക്ക് എത്തിച്ചിട്ട് പിന്നെ നമുക്ക് ഇമോഷണലി നമുക്ക് കണക്റ്റ് ആവും. പിന്നെ ആ ഒരു രീതിയിലുള്ളൊരു മൂഡാണ്. അത് നല്ല ഡയറക്ടർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറും പിന്നെ നല്ല പ്രോമിസിങ് ഡയറക്ടറാണ്. പുള്ളിയുടെ അടുത്ത പടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കിടിലും പ്രൊഡക്ഷൻ ഡിസൈനാണ്, നല്ല ആർട്ട് വർക്കാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണണം. OTT വേണ്ടി വെയിറ്റ് ചെയ്യണം. മസ്റ്റ് വാച്ച് മൂവി തന്നെയാണ്. അതായത് ലാഗും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം വിചാരിക്കും കാണണോ വേണ്ടിയെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി പറയാണ്, അങ്ങനെ വിചാരിക്കേണ്ട. നമ്മൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് 2-3 minutes തന്നെ നമ്മൾ ആ വേൾഡിലേക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ എന്താണെന്ന് ഓർക്കില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും.